ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കുറച്ച് നാൾക്ക് മുമ്പ് എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അവനൊരു ടേംഡ് ആയിട്ടുള്ള ബേഡിനെ വേണമെന്നുള്ളത് അവൻ്റെ മോൾക്ക് എന്തോ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനും ഇവനും കൂടെ കുറേ പെറ്റ് ഷോപ്പിൽ പോയി നോക്കി ടേംഡ് ആയിട്ടുള്ള ബേഡിനെ വാങ്ങിക്കാനായിട്ട്. ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു പെയർ എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബ്രീഡ് ചെയ്തിരുന്നില്ല ആ സമയത്ത്, പക്ഷേ ഇപ്പോൾ അത് ബ്രീഡായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കുറച്ച് തൂവലൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും അതിനെ എടുത്തൊന്ന് ടേം ചെയ്ത് നോക്കാം. ടേംഡായി കിട്ടുകയാണെങ്കിൽ അവന് കൊടുക്കാമെന്ന പ്ലാനിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കിളീനെ അവരെ കൂട്ടി നിന്നിട്ട് എടുക്കുവാണ്. മരത്തിൻ്റെ ചീളൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് സെറ്റ് ചെയ്യുവാണ്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം തൂവലെല്ലാം മുളച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ വാലെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നല്ലപോലെ തീറ്റയൊക്കെ എടുത്തുകൊണ്ട് അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഒരു ദിവസം തീറ്റയെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആളിനെ റൂമിന് മൊത്തം ഇങ്ങനെ പറന്ന് കിടക്കുമായിരുന്നു. അപ്പം അത്യാവശ്യം ഇണങ്ങിയൊക്കെ വരുന്നൊരു സ്റ്റേജ് ആയിരുന്നു. ഒരു പറക്കാരൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം ഞാനന്ന് അങ്ങോട്ട് മാറിയ സമയത്ത് ഇവനെ എൻ്റെ മുറിയുടെ ജനൽ തുറന്നു കിടക്കുമായിരുന്നു. അപ്പോൾ അതിലൂടെ ഇവൻ പുറത്തേക്ക് പറന്നിട്ട് അടുത്തൊരു മരത്തിലേക്ക് പോയിരുന്നു. അപ്പോൾ ഞാനിത് പറന്നു പോകുന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും ആളെവിടെയും കണ്ടില്ല. ഞാൻ ഇതിൻ്റെ പേര് വിളിച്ച സമയത്ത് ഇത് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇത് തിരിച്ചു വരുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പക്ഷേ ആളിപ്പം തിരിച്ചെത്തി. ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ടേംഡ് ആയിട്ടുണ്ട്. ഇത് പേര് വിളിച്ചാലൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നമ്മുടെ കയ്യിലേക്ക് പറന്ന് വരുന്നുണ്ട്. ഇത് ഇത്രയും ടേംഡ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം അത്യാവശ്യം ചിറകല മുളച്ച സമയത്താണ് ഞാനിതിനെടുത്ത് ടേം ചെയ്യാൻ ശ്രമിച്ചത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇണങ്ങിയിട്ടുണ്ട്.